Hi friends, welcome to Shira and Spicy. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ നഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 500 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചത് അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഇതിന് പകരം വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി, അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൗഡറും കൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു തറയിലോ ഇട്ടിട്ട് ഇത് പരത്തിയെടുക്കണം. അപ്പം ഞാനിത് ഒരു കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാം. സാധാരണ ചിക്കൻ നഗറ്റ്സ് സ്ക്വയർ ആയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ട്രേയിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതുപോലൊരു ട്രേയിലേക്ക് എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് ക്രംസ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 2 മുട്ടയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ടയിൽ ഓരോന്നും മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ മുട്ടയുടെ മിക്സിയിൽ ഇട്ടിട്ട് ബ്രെഡ് ക്രംസ് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടാക്കണം. ഞാനിവിടെ നല്ലപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കിട്ട് ഓരോന്നും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് കരിഞ്ഞ് വരും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം ഒരു പാനിൽ ഇട്ടിട്ടുണ്ട്. ഓരോന്നും ഇതുപോലെ മുക്കിയെടുത്തിട്ട് ഇനിയൊരു സൈഡ് ഏകദേശം ആയിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി കൊടുക്കരുത്. അപ്പോൾ ഉള്ളിൽ വേവാണ്ടായിട്ട് പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഏകദേശം നമ്മൾ ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. സോസിൻ്റെ കൂടെയും വൈറ്റ് സോസിൻ്റെ കൂടെയൊക്കെ എല്ലാം ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതെല്ലാം ഇവിടെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും. ചൂടോടെ ആയാലും തണുത്തിട്ടായാലൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതുപോലെ പൊട്ടിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല പോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയ റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ.